Good morning, dear children. Today we are going to start last exercise, that is theorem of probability and Bayes theorem, based on these two topics. That is first one, theorem of total probability. Let even, E2, etc., en, b, n mutually exclusive events and a, b, any event associated with the sample space, yes, then p of a, that is total probability p of a is equal to p of e1 into p of a given e1 plus p of e2 into p of a given e2 plus etc. p of en into p of a given e1. Then we have p of e1, p of a given e1, p of e2, p of a given e2. Then we have to substitute the equation. That is theorem of total probability. e1, e2, etc. en, b, n mutually exclusive events. And a, b, any event associated with the sample space, yes. Then p of a is equal to p of e1 into p of a given e1 plus p of e2 into p of a given e2 plus etc. p of en into p of a given en. Okay. In exercise 13.3, first question is based on theorem of total probability. Okay. Exercise 13.3, first question. An urn contains 5 red and 5 black balls. A ball is drawn at random. Its color is noted and is returned to the urn. Moreover, 2 additional balls of the color drawn are put in the urn and then a ball is drawn at random. What is the probability that the second ball is red? Neither. An urn contains 5 red and 5 black balls. Total number of balls in the urn is equal to 10. 5 red and 5 black balls. Number of red balls is equal to 5 and number of black balls is equal to 5. Well, even and E2 be the events that red ball is drawn in the first draw and E black ball is drawn in the first draw respectively. That is even and the first draw is red probability. And E2 be the event of drawing black ball. The first draw ile eda edukkane namukku ariyathilla. E1 nu parayunnathu red edukkanulla eventum. E2 nu parayunnathu black edukkanulla eventum. Nammal angane ange edukkuvana. Appo number of balls are 5 um 5 um aanu. 5 red um 5 black um aanu. Appo E1 nu parayunnathu red edukkanulla probability aanu. That is P of E1 is equal to 5 by 10 is equal to 1 by 2. And E2 be the event that drawing a black ball in the first draw. That is, P of E2 is equal to 5 by 10 is equal to 1 by 2. And then 1 by 2. Nim adutha condition. A ball is drawn at random and its color is noted. And nammal adi eduthu. Adana P of E1 and P of E2 eduthu. Adi nammal eduthu. Edutha aa color nammal note edutta thiricha avada vechu. Two additional balls of the color drawn are put in the urn. Nammala aadyam eduthathinte adhe colorilulla rendu ballum kooda ittu nu parnal sradhichodam. Two additional balls of the color drawn aadyam draw cheyathinte aadyam eduthathinte same colorilulla rendu ennam kooda nammala inathil ittu. Aadyam nammala red aanu eduthathengil rendu red kooda ittu. Adhyan namla black and eduthathengil rendu black kudittu. Okay. Put in the urn. Then a ball is drawn at random. Appam rendu ball kuda adinathil ittitte namla oru ball eduthu. What is the probability that the second ball is red? Randamathu edukkunna ball red aganulla probability. Appam namla a ennu parayna event namla eduthittilla. E1 um E2 um mathrame eduthittullu. Nim black ball. Respectively, let A be the event that the ball drawn in the second draw is red. Randamathe draw ile red edukkanulla event ne nammal engane eduthirikkunnathu A. Adaanu namukku kandupidikkanda. Namukku endaanu kandupidikkanda adaanu nammal A aayittu edukkunnathu. Indippam what is the probability that the second ball is red? Then A be the event that the second ball is red. Adaanu nammal event. Then, we P of E1 1 by 2 P of E2 1 by 2
When two additional balls of red color are put, നമുക്ക് ആ നമ്മൾ ആദ്യം റെഡ് കളർ എടുത്തതെന്ന് വെച്ചു. അപ്പൊ അതിനകത്തിലോട്ട് നമ്മൾ രണ്ട് റെഡും കൂടി ഇട്ടു, രണ്ട് റെഡും കൂടി ഇട്ട് അപ്പം ടോട്ടൽ സെവൻ റെഡ് ബോൾസ് ആൻഡ് ഫൈവ് ബ്ലാക്ക് ബോൾസ്. അതിൽ നിന്ന് നമുക്ക് എന്തെടുക്കണം? റെഡ് എടുക്കണം. അതിൽ നിന്ന് റെഡ് എടുക്കാനുള്ള പ്രോബബിലിറ്റി ആണ് പി ഓഫ് എ ഗിവൺ ഇ വൺ. അതായത് ഇ വൺ എന്ന് പറയുന്നത് ആദ്യ റെഡ് ആണ്. ആദ്യ റെഡ് ആകുമ്പോഴാണ് അതിനകത്തിലോട്ട് റെഡ് ഇട്ടപ്പം സെവൻ ബോൾസ് ആയത്. ദാറ്റ് ഈസ് പി ഓഫ് എ ഗിവൺ ഇ വൺ ഇസ് ഈക്വൽ ടു ടോട്ടൽ നമ്പർ ഓഫ് റെഡ് ബോൾസ് ഇസ് ഈക്വൽ ടു സെവൻ ആൻഡ് ടോട്ടൽ നമ്പർ ഓഫ് ബോൾസ് ഇസ് ഈക്വൽ ടു ട്വൽവ്. ദാറ്റ് ഈസ് പി ഓഫ് എ ഗിവൺ ഇ വൺ ഇസ് ഈക്വൽ ടു സെവൻ ബൈ ട്വൽവ്. നെക്സ്റ്റ് കണ്ടീഷൻ, When two black balls are put, അതിനകത്തിൽ ആദ്യം റെഡ് ഇട്ടു, അപ്പം റെഡ് സെവൻ ആയി ഫൈവ് ബ്ലാക്ക് ആയി. അതിൽ നിന്ന് റെഡ് എടുക്കാനുള്ള പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ സെവൻ ബൈ ടു. ഇനിയും ടു ബ്ലാക്ക് ബോൾസ് ആർ പുട്ട്, അതിനകത്തിലോട്ട് രണ്ട് ബ്ലാക്ക് ബോൾ ഇടുക, അപ്പോഴോ ഫൈവ് റെഡും ഉണ്ട് സെവൻ ബ്ലാക്കും ഉണ്ട് അല്ലയോ. രണ്ട് ബ്ലാക്ക് കൂടി ഇട്ടപ്പം ബ്ലാക്കിന്റെ നമ്പർ സെവൻ ആയി റെഡിന്റെ നമ്പർ ഫൈവ് തന്നെയാണ്. ഓക്കെ, ഇപ്പം ടോട്ടൽ നമ്പർ ഓഫ് ബോൾസ് ഈസ് അഗെയിൻ ട്വൽവ്. ബട്ട് ദ പ്രോബബിലിറ്റി ദാറ്റ് ടേക്കിംഗ് എ റെഡ് ബോൾ ഫ്രം ദ സെക്കൻഡ് കേസ് ഈസ് പി ഓഫ് എ ഗിവൺ ഇ ടു ഇസ് ഈക്വൽ ടു, ഇവിടെ അഞ്ചേ ഉള്ള റെഡ് ബോൾ, ദാറ്റ് ഈസ് ഫൈവ് ബൈ ട്വൽവ്. മനസ്സിലായോ ആ വ്യത്യാസം? ഇവിടെ സെവൻ, രണ്ട് റെഡോട് ഇട്ടപ്പോ ഇവിടെ സെവൻ ആയി, റെഡിന്റെ നമ്പർ സെവൻ ആയി. അപ്പം റെഡ് എടുക്കാനുള്ള പ്രോബിലിറ്റി എന്ന് പറഞ്ഞാൽ സെവൻ ബൈ ട്വൽവ് വന്നു. ഇവിടെ രണ്ട് ബ്ലാക്ക് കൂടി ഇട്ടപ്പം ടോട്ടൽ ബ്ലാക്ക് സെവൻ ആയി, ടോട്ടൽ നമ്പർ ട്വൽവ് ആയി. പക്ഷേ റെഡ് എടുക്കാനുള്ള പ്രോബിലിറ്റി എന്ന് പറഞ്ഞാൽ പി ഓഫ് എ ഗിവൺ ഇ ടു ഇസ് ഈക്വൽ ടു ഫൈവ് ബൈ ട്വൽവ്. നമുക്ക് പി ഓഫ് എ ആണ് കണ്ടുപിടിക്കേണ്ടത്. ദാറ്റ് ഈസ് പി ഓഫ് ഇ വൺ ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ ടു പ്ലസ് പി ഓഫ് ഇ ടു ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ ടു. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടി, ദാറ്റ് ഈസ് വൺ ബൈ ടു. ഓക്കെ, ക്ലിയർ ആയോ? നെക്സ്റ്റ് ബേസ് തിയറം. നെക്സ്റ്റ് ഈസ് ബേസ് തിയറം. ലെറ്റ് ഈവൺ ഇ ടു എക്സെട്ര ഇ എൻ ആർ എൻ നോൺ എംപ്റ്റി ഈവൻസ്, ദാറ്റ് ഈസ് ഈവൺ യൂണിയൻ ഇ ടു യൂണിയൻ എക്സെട്ര ഇ എൻ ഇസ് ഈക്വൽ ടു എസ്. ദാറ്റ് ഈസ് ഈവൻസ് എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് സാമ്പിൾ സ്പേസ് കിട്ടണം. ആൻഡ് എ ഈസ് എനി ഇവന്റ് ഓഫ് നോൺ സീറോ പ്രോബിലിറ്റി. എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ഏതെങ്കിലും ഒരു ഇവന്റ്. ദെൻ പി ഓഫ് ഇ ഐ ഗിവൺ എ ഇസ് ഈക്വൽ ടു പി ഓഫ് ഇ ഐ ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ ഐ ഡിവൈഡഡ് ബൈ പി ഓഫ് ഇ വൺ ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ വൺ പ്ലസ് പി ഓഫ് ഇ ടു ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ ടു പ്ലസ് എക്സെട്ര പി ഓഫ് ഇ എൻ ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ എൻ. അതായത് നമുക്കിപ്പം പി ഓഫ് ഇ ടു ഗിവൺ എ ആണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമുക്ക് ഏതാ കണ്ടുപിടിക്കേണ്ടതെന്ന്. പി ഓഫ് ഇ ടു ഗിവൺ എ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ നമ്മുടെ ഇക്വേഷൻ ഇങ്ങനെയാണ്. പി ഓഫ് ഇ വൺ അല്ല, പി ഇവിടെ എന്താണോ അതാണ് പി ഓഫ് ഇ ടു ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ ടു ബൈ താഴെ ഫുൾ എഴുതണം പി ഓഫ് ഇ വൺ ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ വൺ പ്ലസ് പി ഓഫ് ഇ ടു ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ ടു. മൂന്ന് ഇവൻസ് ഉണ്ടെങ്കിൽ മൂന്നെണ്ണം, രണ്ട് ഇവൻസ് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം. താഴെ താഴെ എഴുതുമ്പോൾ നമ്മൾ ടോട്ടൽ പ്രോബിലിറ്റി ആണ് എഴുതുന്നത്. ഇവിടെ ഇപ്പം പി ഓഫ് ഇ ടു ഗിവൺ എ ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ പി ഓഫ് ഇ ടു ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ ടു ബൈ പി ഓഫ് ഇ വൺ ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ വൺ പ്ലസ് പി ഓഫ് ഇ ടു ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ ടു. ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിലും പി ഓഫ് ഇ ത്രീ ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ ത്രീ, അങ്ങനെ പോകും. ഓക്കെ, അതാണ് ടോട്ടൽ പ്രോബബിലിറ്റി. ഇതിന്റെ പ്രോബ്ലംസ് ആണ് ഇനി എക്സസൈസ് 13.3 ബാക്കി ക്വസ്റ്റ്യൻസ്. ഓക്കെ, എക്സസൈസ് 13.3 സെക്കൻഡ് ക്വസ്റ്റ്യൻ. എ ബാഗ് കണ്ടെയ്ൻസ് ഫോർ റെഡ് ആൻഡ് ഫോർ ബ്ലാക്ക് ബോൾസ്, അനദർ ബാഗ് കണ്ടെയ്ൻസ് ടു റെഡ് ആൻഡ് സിക്സ് ബ്ലാക്ക് ബോൾസ്. ഫസ്റ്റ് ബാഗില് ഫോർ റെഡും ഫോർ ബ്ലാക്കും അടുത്ത ബാഗില് ടു റെഡും സിക്സ് ബ്ലാക്കും. One of the two bags is selected at random. രണ്ട് ബാഗിൽ ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തു. ആൻഡ് എ ബോൾ ഈസ് ഡ്രോൺ ഫ്രം ദ ബാഗ് വിച്ച് ഈസ് ഫൗണ്ട് ടു ബി റെഡ്. അവിടെ നിന്ന് ഒരു ഒരു ബോൾ എടുത്തു, അത് നമ്മൾ എന്താ എന്താണെന്ന് കണ്ടു, റെഡ് ആണെന്ന് കണ്ടു. ഫൈൻഡ് ദ പ്രോബബിലിറ്റി ദാറ്റ് ദ ബോൾ ഈസ് ഡ്രോൺ ഫ്രം ദ ഫസ്റ്റ് ബാഗ്, അത് ഫസ്റ്റ് ബാഗിൽ നിന്ന് സെലക്ട് ചെയ്തതാണെന്നുള്ള പ്രോബബിലിറ്റി ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം രണ്ട് ബാഗ് ഉണ്ട്, ഏത് ബാഗിൽ നിന്ന് എടുത്താലും സെയിം ആണ് അല്ലയോ. അതായത് അത് രണ്ടും ദ
There are two bags. These are equally likely. Hence, ये तो bag ये ना ऐड करने हम लोग का पर याम बैठते थे ला. अदने रंडने वाला chance same आना. ठीक हो? रंड bag बच्चू ऐ दिन लो और ना तीन ऐड कर अन्न वाला दिन chance same आना. पर नमला p रंड bag है ना लगा. That is p of e one is equal to 1/2 and p of e two is equal to 1/2. मून bag बच्ची टोंडा अदने ला लेने मून box बच्ची टोंडा अदने की P of E1 is equal to P of E2 is equal to P of E3 is equal to 1/3. Moon bag vechittundengil, moon box vechittundengil 1/3. Adhe ivide ippo 1/2 rendu bag e ullu rendin edukkunnathum same probability aanu varunnathu. That is P of E1 is equal to 1/2 and P of E2 is equal to 1/2. Ini A be the event that the ball drawn is red. എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഒരു ഒരു ബോൾ എടുത്ത് അത് റെഡാണ് റെഡാണെന്ന് നമ്മൾ കണ്ടു ആ റെഡ് ബോൾ എടുക്കുന്നത് ഫസ്റ്റ് ബാഗിൽ നിന്നാകാനുള്ള പ്രോബബിലിറ്റി ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അപ്പം ആദ്യം എന്ന് പറഞ്ഞ ഈവന്റ് എന്ന് പറഞ്ഞത് ബോൾ ഡ്രോൺ ഈസ് റെഡ് എടുത്ത ബോൾ റെഡാണ് എന്നുള്ളതാണ് എയുടെ ഈവന്റ് നോക്കാം നമുക്ക് ഇനിയിപ്പം കണ്ടീഷണൽ പ്രോബബിലിറ്റി വരുന്നത് ഫസ്റ്റ് ബാഗിൽ 4 റെഡ് ആൻഡ് 4 ബ്ലാക്ക് ബോൾസ് അതിനെ റെഡ് എടുക്കാനുള്ള പ്രോബബിലിറ്റി പി ഓഫ് എ ഗിവൺ ഇ വൺ അതായത് എ എന്ന് പറയുന്നത് റെഡ് എടുത്തു എവിടെ നിന്ന് ഇ വൺ ഫസ്റ്റ് ബാഗിൽ നിന്ന് മനസ്സിലായോ ഗിവൺ ഇ വൺ ഫസ്റ്റ് ബാഗ് തന്നിട്ടുണ്ട് അതിൽ നിന്ന് നമ്മൾ റെഡ് എടുത്തു എന്ന് പറഞ്ഞാൽ എ ഗിവൺ ഇ വൺ ഇസ് ഈക്വൽ ടു 4 റെഡ് ബോൾസ് ആണുള്ളത് 4/8 ഇസ് ഈക്വൽ ടു 1/2 ഇനിയും 2 റെഡും 6 ബ്ലാക്കും ആണ് സെക്കൻഡ് ബാഗിലുള്ളത് അതിൽ നിന്ന് റെഡ് എടുക്കാനുള്ള പ്രോബബിലിറ്റി എന്താ P of A given E2 is equal to 2/8 is equal to 1/4. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? The ball drawn is from the first bag. First bag in ആകാനുള്ള probability that is P of already happened ചെയ്ത എന്താ? Red. Red എന്നുള്ള ball red color ball നമ്മൾ എടുത്തു. അതാണ് given condition. അത് എവിടെ നിന്ന് ആകാനുള്ള probability ആ കണ്ടുപിടിക്കണ്ടേ? ഫസ്റ്റ് ബാഗിൽ നിന്നാകാനുള്ള പ്രോബബിലിറ്റി ദാറ്റ് ഈസ് പി ഓഫ് ഇ വൺ ഗിവൺ എ ഫ്രം ദ സെക്കൻഡ് ബാഗ് എന്നായിരുന്നെങ്കിൽ ഇവിടെ എന്ത് വന്നേന് പി ഓഫ് ഇ ടു ഗിവൺ എ എന്ന് വന്നേന് ഇവിടെ ഇപ്പം ബോൾ ഡ്രോൺ ഈസ് ഫ്രം ദ ഫസ്റ്റ് ബാഗ് എന്നുള്ള പ്രോബബിലിറ്റിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അപ്പം പി ഓഫ് ഇ വൺ ഗിവൺ എ ഇസ് ഈക്വൽ ടു പി ഓഫ് ഇ വൺ ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ വൺ ബൈ രണ്ട് ഇവൻസ് ആണുള്ളത് പി ഓഫ് ഇ വൺ ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ വൺ പ്ലസ് പി ഓഫ് ഇ ടു ഇൻറ്റു പി ഓഫ് എ ഗിവൺ ഇ ടു വാല്യൂസ് എല്ലാം നമ്മൾ വാല്യൂസ് എല്ലാം കണ്ടുവച്ചിട്ടുണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി ആൻസർ ഈസ് 2/3 ഓക്കെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ഞാൻ ചെയ്യിപ്പിക്കുന്നുള്ളൂ സെക്കൻഡ് അതിന്റെ തേർഡ് ക്വസ്റ്റ്യൻ ബാക്കി നമുക്ക് നിങ്ങളെ ക്ലാസ്സിൽ വരും എല്ലാവരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ നമുക്ക് ക്ലാസ്സിൽ അടുത്ത ദിവസം നമുക്ക് ഇതിന്റെ ബാക്കി ചെയ്യാം ഓക്കെ ദെൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ തേർഡ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ 3 ഓഫ് ദ സ്റ്റുഡൻസ് ഇൻ എ കോളേജ് It is known that 60% reside in hostel and 40% are day scholars. Previous year result report that 30% of all students who reside in hostel attain A grade and 20% of day scholar attain A grade in their annual examination. At the end of the year, one student is chosen at random from the college and he has an A grade. What is the probability that the student is a hosteler? അപ്പം രണ്ട് ടൈപ്പ് സ്റ്റുഡൻസ് ഉണ്ട് ഒന്ന് ഒരു ടൈപ്പ് കുറച്ച് ആൾക്കാരെ കുറച്ച് സ്റ്റുഡൻസ് എവിടെ താമസിക്കുന്നു ഹോസ്റ്റലിൽ താമസിക്കുന്നു ബാക്കിയുള്ളവര് ഡേ സ്കോളേഴ്സാണ് അപ്പം ഈവൺ ആൻഡ് ഇ ടു ബി ദ ഈവൻസ് ദാറ്റ് ദ സ്റ്റുഡൻറ് റിസൈഡ് ഇൻ ഹോസ്റ്റൽ ആൻഡ് എ ഡേ സ്കോളർ റെസ്പെക്റ്റീവ്ലി ഈവൺ എന്ന് പറയുന്നത് ഈവൻ ദാറ്റ് Student reside in hostel and E2 be the event that the student is a day scholar. നമുക്ക് അതിന്റെ പെർസെൻറ്റേജ് ഒക്കെ തന്നിട്ടുണ്ട് 60% റിസൈഡ് ഇൻ ഹോസ്റ്റൽ ദാറ്റ് ഈസ് പി ഓഫ് ഇ വൺ ഇസ് ഈക്വൽ ടു 60% ദാറ്റ് ഈസ് 60/100 സീറോസ് ക്യാൻസൽ ചെയ്ത് പിന്നെയും ഇത് ക്യാൻസൽ ചെയ്യാം നമുക്ക് നമുക്ക് ഇവിടെ സിംപ്ലിഫൈ ചെയ്യാനുള്ള എളുപ്പത്തിന് ഞാൻ 6/10 എന്ന് മാത്രമേ ഇട്ടുള്ളൂ ഓക്കെ ആൻഡ് ഡേ സ്കോളറിന്റെ പെർസെൻറ്റേജ് തന്നിരിക്കുന്ന 40% ദാറ്റ് ഈസ് പി ഓഫ് ഇ ടു ഇസ് ഈക്വൽ ടു 40% ദാറ്റ് ഈസ് 40/100 ഓക്കെ ഇനി എ ബി ദ ഇവന്റ് ദാറ്റ് എന്താ എ സ്റ്റുഡന്റ് ഈസ് ചോസൺ അറ്റ് റാൻഡം ഫ്രം ദ കോളേജ് ആൻഡ് ഹി ഹാസ് ആൻ എ ഗ്രേഡ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് അപ്പം നമ്മുടെ ഇവന്റ് എന്താ എ ബി ദ ഇവന്റ് ദാറ്റ്
എ സ്റ്റുഡൻറ് അറ്റൈൻ എ ഗ്രേഡ്. ആ എ ഗ്രേഡ് കിട്ടിയ സ്റ്റുഡൻറ് ഹോസ്റ്റലർ ആകാനുള്ള പ്രോബിലിറ്റി ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ എന്താ കണ്ടുപിടിക്കേണ്ട? ഹോസ്റ്റലേഴ്സിന് ഈവൺ ആണ് ഈവൻ എടുത്തിരിക്കുന്നത്, എ ഗ്രേഡ് വേണം താനും. അപ്പൊ നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ട? പി ഓഫ് ഈവൺ ഗിവൺ എ. ഡേ സ്കോളർ ആകാനുള്ള പ്രോബിലിറ്റി ആയിരുന്നെങ്കിൽ പി ഓഫ് ഇ ടു ഗിവൺ എ. ഓക്കെ, അപ്പം പി ഓഫ് എ ഗിവൺ ഈവൺ നമുക്ക് തന്നിട്ടുണ്ട്, 30% of all students reside in hostel attain A grade. Appam A given E1 is equal to 30%, that is 3/10. P of A given E2 is equal to 20%, that is 2/10. Namaka A grade um venam hostel um aayikana. Appam P of E1 given A grade kittanulladu already kittittunde, adoru hosteler aaganulla probability kandupidikana. Appam P of E1 given A is equal to P of E1 into P of A given E1 by P of E1 into P of A given E1 plus P of E2 into P of A given E2. നമുക്ക് സിംപ്ലിഫൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താ ആൻസർ കിട്ടും? 9/13. ഓക്കെ, ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ക്ലാസ്സിൽ ചെയ്യാം. ഓക്കെ, താങ്ക് യു. നമ്മുടെ ഇതോടുകൂടി നമ്മുടെ പോർഷൻസും എല്ലാം നമുക്ക് അങ്ങ് തീർന്നു. ഓക്കെ, ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് ക്ലാസ്സിൽ ചെയ്തിട്ട് നമുക്ക് റിവിഷനും എല്ലാം ക്ലാസ്സിൽ ചെയ്യാം. ഓക്കെ.